ഹായ്, ഞാൻ സുനിൽ കുമാർ പട്ടുവക്കാരൻ. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് GST പാർട്ട് 89 ആണ്. GSTR-1 ലേറ്റ് ഫീസ് ടേബിള്. GSTR-1 ചെയ്യാൻ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലേറ്റ് ഫീസിൻ്റെ ടേബിളും അതോട് അനുബന്ധിച്ചിട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട പോയിന്റുകളുമാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. റീസെൻ്റ് ആയിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ, അതായത് വാട്സപ്പ് ഗ്രൂപ്പുകളിലും അല്ലാതുള്ള സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ട്, GSTR-1 ബന്ധപ്പെടുത്തിയിട്ടുള്ള ലേറ്റ് ഫീസിൻ്റെ നോട്ടീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇഷ്യൂ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ചില റിപ്പോർട്ടുകൾ കണ്ടു. എന്നാൽ ആർക്കും, അതായത് നമ്മുടെ പരിചയത്തിൽ ആർക്കും റിട്രോസ്പെക്റ്റീവ് എഫക്റ്റിലുള്ള, അതായത് മുൻകാല പ്രാബല്യത്തിൽ 2017-18 തൊട്ടിട്ട് ഇതുവരെയുള്ള ഒരു GST ലേറ്റ് ഫീസിൻ്റെ നോട്ടീസൊന്നും ആർക്കും കിട്ടിയതായിട്ട് നമ്മുടെ പരിചയത്തിൽ ആരും പറഞ്ഞിട്ടില്ല. ഇനി അതേപോലെ തന്നെ പ്രോസ്പെക്റ്റീവ് ഇഫക്റ്റിൽ, ഈ വരുന്ന മാസങ്ങൾ തൊട്ടിട്ടുള്ള GSTR-1 ലേറ്റ് ഫീയും വരും. അത് അതാത് മാസത്തെ മന്ത്ലി റിട്ടേണിൻ്റെ ഒപ്പം തന്നെ പ്രോസ്പെക്റ്റീവായിട്ട് ഓട്ടോ പോപ്പുലേറ്റഡ് ആയിട്ട് വരും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതും വരാൻ തുടങ്ങിയോ എന്നും അറിയില്ല. അപ്പോൾ അതായത് നമ്മളൊന്ന് ലേറ്റ് ആയിട്ട് ഫയൽ ചെയ്യുന്ന ആൾക്കാർ നമ്മളെ ചുറ്റുവട്ടത്തൊന്നുമില്ല, എല്ലാവരും ടൈംലി ഫയൽ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള പ്രോസ്പെക്റ്റീവ് ആയിട്ടുള്ള ലേറ്റ് ഫീ വരാൻ തുടങ്ങിയോ എന്നുള്ളത് അറിയാൻ പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ എൻ്റെ പരിചയത്തിൽ ആരും GSTR-1 ലേറ്റായിട്ട് ഫയൽ ചെയ്യുന്നതിനുള്ള റിട്രോസ്പെക്റ്റീവ് എഫക്റ്റിലുള്ള പഴയകാലത്തിലുള്ള ഒരു നോട്ടീസ് കിട്ടിയതായിട്ട് ആരും പറഞ്ഞിട്ടില്ല. കാരണം നോർമലി നോട്ടീസ് കിട്ടുന്ന പല ആൾക്കാരും, പല സ്ഥലത്തുള്ള പല ആൾക്കാരും പല കാര്യങ്ങളും ചോദിച്ചുകൊണ്ട് വിളിക്കാറുണ്ട്. എന്നാൽ ഈ ലേറ്റ് ഫീയുമായി ബന്ധപ്പെടുത്തിയിട്ട് ആരും ഇതുവരെ വിളിച്ചിട്ട് കണ്ടില്ലേ. ഇനി ആർക്കെങ്കിലും അത്തരത്തിലുള്ള നോട്ടീസ് കിട്ടുകയാണെങ്കിൽ, ഈ ലേറ്റ് ഫീ എന്ന് പറയുന്നത് പല കാലഘട്ടങ്ങളിലും പല റേറ്റുകളായിരുന്നു, മാക്സിമം ലേറ്റ് ഫീ പല എമൗണ്ട് ആയിരുന്നു. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ ഏതേത് പീരീഡിൽ ഏതേത് മിനിമം ലേറ്റ് ഫീ ആണ് ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ മാക്സിമം ലേറ്റ് ഫീ ആണ് ഉണ്ടായിരുന്നത് എന്ന കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇത് പ്രകാരമാണോ നിങ്ങൾക്ക് വന്നിരിക്കുന്ന നോട്ടീസ് വന്നിട്ടുണ്ടെങ്കിൽ ആ വന്നിരിക്കുന്ന നോട്ടീസിൽ ഇത്തരത്തിലുള്ള ഒരു കാൽക്കുലേഷനാണോ നടത്തിയിരിക്കുന്നത് എന്ന് നോക്കണം. അങ്ങനെ ഒന്ന് റീകാൽക്കുലേറ്റ് ചെയ്യണം. അതായത് നിങ്ങൾക്ക് നോട്ടീസ് വന്നു, അതിൻ്റെ അകത്ത് ലേറ്റ് ഫീ ഇങ്ങനെ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്, ഈ രീതിയിലാണോ ഈ തരത്തിലുള്ള റേറ്റ് വെച്ചിട്ടാണോ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് നോക്കണം. അതുപോലെ തന്നെ പല പീരീഡുകളിലായിട്ട് കണ്ടീഷണൽ വേവർ വന്നിട്ടുണ്ട്, കണ്ടീഷണൽ വേവർ വന്നിട്ടുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ നോട്ടിഫിക്കേഷൻ ഒന്ന് വായിച്ചു നോക്കുക. അതിൽ പറഞ്ഞിരിക്കുന്ന പിരീഡിൽ പറഞ്ഞ രീതിയിലാണോ നിങ്ങൾ ഫയൽ ചെയ്തിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കണ്ടീഷണൽ വേവറിന്, അതായത് ഈ ലേറ്റ് ഫീ നിങ്ങൾ അടക്കണ്ട എന്നുള്ള രീതിയിൽ വേവറിൽ പെട്ട ആൾക്കാരാണോ നിങ്ങൾ എന്നുകൂടി ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. അതിനുശേഷം ഒരു റിപ്ലൈ ഡ്രാഫ്റ്റ് ചെയ്യുന്നതായിരിക്കാം നല്ലത്. നോക്കുക, നമുക്ക് ഈ ചാർട്ടിലൂടെ കടന്നു പോകാം. GSTR-1 ലേറ്റ് ഫീസ് ടേബിള്. പിരീഡ് കൊടുത്തു ജൂലൈ 2017 ടു ഡിസംബർ 2017. NIL GSTR-1, other than NIL GSTR-1, അങ്ങനെ രണ്ട് കാറ്റഗറിയായിട്ട് തിരിച്ചിട്ടുണ്ട്. NIL GSTR-1, other than NIL GSTR-1. ലേറ്റ് ഫീ NIL GSTR-1 അവർക്ക് ജൂലൈ 2017 ടു ഡിസംബർ 2017 വരെ പെർ ഡേ 200 രൂപയായിരുന്നു. മാക്സിമം ലേറ്റ് ഫീ 10,000 രൂപയായിരുന്നു. other than NIL GSTR റിട്ടേൺ ടീമിനും ലേറ്റ് ഫീ പെർ ഡേ 200 രൂപയായിരുന്നു. മാക്സിമം ലേറ്റ് ഫീ 10,000 രൂപയായിരുന്നു. അതായത് മാറ്റങ്ങളൊന്നും ഇല്ല എന്നർത്ഥം. ഇനി ജനുവരി 2018 ടു മെയ് 2021 വരെ NIL GSTR റിട്ടേണിൻ്റെ അവർക്ക് 200 രൂപയിൽ നിന്ന് എത്രയായി കുറച്ചു? 20 രൂപയെ കുറച്ചിട്ടുണ്ട്. മാക്സിമം ലേറ്റ് ഫീയിൽ മാറ്റങ്ങളൊന്നുമില്ല. അതേസമയം other than NIL GSTR റിട്ടേണിൻ്റെ അവർക്ക് 200 രൂപയിൽ നിന്ന് 50 രൂപയെ കുറച്ചിട്ടുണ്ട്. മാക്സിമം ലേറ്റ് ഫീയിൽ മാറ്റങ്ങളൊന്നുമില്ല, 10,000 രൂപ തന്നെയാണ്. ഇനി ജൂൺ 2021 ഓൺവേഡ്സ്, അതായത് ഇവിടെ മെയ് 2021 വരെ പറഞ്ഞു, അതിനുശേഷം ജൂൺ 2021 ഓൺവേഡ്സ് NIL GSTR റിട്ടേണിൻ്റെ അവർക്ക് ലേറ്റ് ഫീ പെർ ഡേ എന്ന് പറയുന്നത് 20 രൂപ തന്നെയായിരുന്നു. എന്നാൽ മാക്സിമം ലേറ്റ് ഫീ 10,000 ഉള്ളത് എത്രയാക്കി കുറച്ചു? 500 രൂപയാക്കി കുറച്ചിട്ടുണ്ട്. ഇനി other than NIL GSTR റിട്ടേൺ ആയവർക്ക് 50 രൂപ, അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തു. അതായത് ഇവിടെ 20 രൂപീസ് ആയിരുന്നു നിൽ റിട്ടേണിൻ്റെ അവർക്ക് ഉള്ളത്, ഇവിടെ 50 രൂപയാണ്. അതിൻ്റെ അകത്ത് രണ്ടാമത്തെ മാറ്റം വന്നിട്ടില്ല. എന്നാൽ
ഇവിടെ 10000 ഉള്ളത് 500 രൂപയാക്കി കുറച്ചു ഇവിടെ 10000 ഉള്ളവർക്ക് ഒരു മൂന്ന് കാറ്റഗറി ആക്കി മാറ്റി ഈ മാക്സിമം ലേറ്റ് ഫീ എന്ന് പറയുന്നത് മൂന്ന് കാറ്റഗറി ആക്കി മാറ്റി ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് അഗ്രിഗേറ്റ് ആനുവൽ ടേൺഓവർ അപ് ടു 1.5 കോടി ഉള്ളവർക്ക് 2000 രൂപയും 1.5 കോടി തൊട്ടിട്ട് 5 കോടി വരെ ഉള്ളവർക്ക് 5000 രൂപയും 5 കോടിക്ക് മുകളിലുള്ളവർക്ക് 10000 രൂപയും അങ്ങനെ മൂന്ന് കാറ്റഗറി ആക്കി അതായത് മൂന്ന് സ്ലാബ് 2000 രൂപ 5000 രൂപ 10000 രൂപ അപ്പോൾ അങ്ങനെ മൂന്ന് സ്ലാബ് ആക്കിയിട്ട് മാക്സിമം ലേറ്റ് ഫീ ഇനി ശ്രദ്ധിക്കേണ്ടത് നോട്ട് ലേറ്റ് ഫീ ഓൾവേസ് ടു ബി ഡെപ്പോസിറ്റഡ് ത്രൂ ആൻ ഇലക്ട്രോണിക് ക്യാഷ് ലെഡ്ജർ ഓൺലി ഇറ്റ് കനോട്ട് ബി സെറ്റ് ഓഫ് ത്രൂ ഇ ക്രെഡിറ്റ് ലെഡ്ജർ നമുക്കറിയാം അത് അതായത് ലേറ്റ് ഫീ ഒരിക്കലും ഏതിലൂടെ സെറ്റ് ഓഫ് ചെയ്യാൻ പറ്റില്ല നിങ്ങളുടെ ക്രെഡിറ്റിൽ നിന്ന് ITC ക്രെഡിറ്റിൽ നിന്ന് സെറ്റ് ഓഫ് ചെയ്യാൻ പറ്റില്ല ക്യാഷ് ഇലക്ട്രോണിക് ക്യാഷ് ലെഡ്ജർ ത്രൂ എന്നെ അടക്കണമെന്ന് നിങ്ങൾക്ക് അറിയാം ഇനി വേറെ പോയിന്റ് ഉള്ളത് നോക്കാനുള്ളത് നമുക്ക് ഇവിടെ നോക്കാം കണ്ടീഷണൽ വേവർ ലേറ്റ് ഫീയുടെ കണ്ടീഷണൽ വേവർ ഉണ്ട് നോട്ടിഫിക്കേഷൻ നമ്പർ 75/2018 സെൻട്രൽ ടാക്സ് 31/12/2018 അതിൻ്റെ അകത്ത് ജൂലൈ 2017 തൊട്ടിട്ട് സെപ്റ്റംബർ 2018 വരെയുള്ള പീരീഡിന് കണ്ടീഷണൽ വേവർ പറഞ്ഞിട്ടുണ്ട് ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾ വായിച്ചു നോക്കുക അതുപോലെ തന്നെ വേറൊരു നോട്ടിഫിക്കേഷൻ ഉള്ളത് നോട്ടിഫിക്കേഷൻ നമ്പർ 74/2019 ഇത് 75/2018 ഇത് 74/2019 സെൻട്രൽ ടാക്സ് 26/12/2019 രണ്ട് ഡിസംബറിൽ വന്നതാണ് ഇത് 26/12/2019 ഇവിടെ ജൂലൈ 2017 ടു നവംബർ 2019 വരെയുള്ള ഒരു പീരീഡിനാണ് കണ്ടീഷണൽ വേവർ പറഞ്ഞിട്ടുള്ളത് ഈ രണ്ട് നോട്ടിഫിക്കേഷനും വായിച്ച് നോക്കുക നിങ്ങൾക്ക് വന്ന നോട്ടീസുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെടുത്താനുണ്ടോ എന്ന് നോക്കുക അതുകൂടി വായിച്ചിട്ട് വേണം നിങ്ങൾക്ക് ഈ വന്ന നോട്ടീസിന് റിപ്ലൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാരണം ഈ റേറ്റ് പ്രകാരം തന്നെയാണോ അവർ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത് ഈ കണ്ടീഷണൽ ഈ രണ്ട് നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള കണ്ടീഷണൽ വേവർ ഇതിന് എന്തെങ്കിലും എഫക്റ്റ് വരുന്നുണ്ടോ എന്നുള്ള രീതിയിലും നോക്കുക ഇനി പറയാനുള്ള വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് മുന്നേ ഏതോ ക്ലാസ്സുകൾ പറഞ്ഞതാണ് ഒന്നുകൂടി നിങ്ങളെ റിമൈൻഡ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ ആസ് പെർ സെക്ഷൻ 37(4) ഓഫ് ദി CGST ആക്ട് പഴയ മാസങ്ങളിലെ GSTR-1 ചെയ്യാതെ കറണ്ട് മാസത്തെ GSTR-1 ചെയ്യാൻ കഴിയില്ല ഇനി ആസ് പെർ സെക്ഷൻ 39(10) GSTR-1 ചെയ്യാതെ GSTR-3B ഫയൽ ചെയ്യാൻ കഴിയില്ല അപ്പോൾ പ്രധാനപ്പെട്ടതായിട്ട് ഓർക്കേണ്ടത് കാരണം ഇത് ഓൾറെഡി ഒന്നോ രണ്ടോ ക്ലാസ്സുകളിൽ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുമെന്ന് അതായത് പഴയ മാസങ്ങളിലെ GSTR-1 പ്രീവിയസ് പീരീഡിലെ GSTR-1 ചെയ്യാൻ പെൻഡിങ് ഉണ്ട് എങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ കറണ്ട് പീരീഡിലെ GSTR-1 ചെയ്യാൻ പറ്റൂ ഓർമ്മിക്കുക സെക്കൻഡ് ഇനി കറണ്ട് മാസത്തെ തന്നെ നിങ്ങൾ GSTR-1 ചെയ്യാതെ ഇത് ചെയ്യാൻ കഴിയില്ല GSTR-3 ചെയ്യാൻ കഴിയില്ല അപ്പോൾ ഇനി അങ്ങനെ ഒളിച്ചു കളിയൊന്നും നടക്കില്ല എല്ലാം സ്ട്രേറ്റ് ആയിട്ടുള്ള പരിപാടി മാത്രമേ നടക്കൂ എന്നർത്ഥം അത് ചെയ്തു ഇത് ചെയ്തില്ല ചെറിയ പഴയ പീരീഡിൽ അത് ചെയ്തിട്ടില്ല ഈ പീരീഡിൽ ഇത് ചെയ്തു ആ പരിപാടിയൊന്നും നടക്കില്ല എല്ലാം അതാതിൻ്റെ ഓർഡറിൽ രണ്ട് റിട്ടേൺ ആണുള്ളത് 1ഉം 3ബിയും അതൊക്കെ അതിൻ്റെ പ്രോപ്പർ രീതിയിൽ തന്നെ ഫയൽ ചെയ്തിട്ട് മുന്നോട്ട് പോകണം എന്ന് അർത്ഥം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ ക്ലിയറായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു താങ്ക്സ്